ഇനിയും ടൈമിംഗ് ടൂൾസിൻ്റെ ആ വെള്ള ആരോയും പക്കയാണ്. സെയിം ഒറിജിനൽ സെയിം സാധനം. നമുക്ക് ടൈമിംഗ് ബെൽറ്റ് അഴിച്ചെടുക്കാം. അഴിച്ചെടുത്തിട്ട് എത്ര തീത്തുണ്ടെന്ന് എണ്ണ. അപ്പോൾ ക്യാമറ ഒക്കെ അയക്കുന്നുണ്ട്, എല്ലാം ആയിട്ടുണ്ട്. പോളോടെ ബെൽറ്റ് അഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് എത്ര തീത്താണെന്ന് നമുക്ക് എണ്ണണം. വെച്ചാൽ ഗൈസ് മെയ്ഡ് ഇൻ ജർമ്മനി. സെയിം വാട്ടർ പമ്പ് മാറിയ നന്നായിട്ടോ. എന്താ ഡമ്മി കൂടെ ലീക്കുണ്ട്, ഇതാ ചെറിയ നനവുണ്ടില്ലേ. ഗൈസ് പോളോ ടി ഡി ഐയുടെ വോക്സ് പോളോ ടി ഡി ഐയുടെ നമ്മൾ ടൈമിങ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ 1,80,000 എന്താ ഓടിയ വണ്ടിയാണ്. അപ്പം ടൈം ബെൽറ്റ് റീപ്ലേസ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഇത്രയും ജസ്റ്റ് ഒന്നും അയച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് അയക്കാൻ പോവുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഓയിലേക്കും ഉണ്ട്. ഈ വാൾഡോറിൻ്റെ അവിടെയും ഇഞ്ചക്ടറിൻ്റെ ക്യാപ്പിൽ നിന്നും ഓയിലേക്കുണ്ട്. അപ്പം അതും ചെയ്യണം, ടൈമിങ് ചെയ്യണം, ഫ്രണ്ട് സൗണ്ടും ചെയ്യണം. അപ്പോൾ നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന വീഡിയോ ടൈമിങ്ങിൻ്റെ ആണ്. ടൈമിങ് ബെൽറ്റ് റീപ്ലേസ് മാർക്കും കാര്യങ്ങളൊക്കെയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നമുക്ക് ഈ ഫ്രണ്ട് ലൈൻ അയച്ചെടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ അയച്ചെടുക്കുമ്പോൾ ഇത്രയും ഭാഗങ്ങൾ ഓപ്പണായിട്ട് കാണാൻ പറ്റും. എന്നിട്ട് ഈ ഒരു സാധനം റിമൂവ് ചെയ്യണം, ടെർബോയുടെ. പിന്നെ ഇതൊക്കെ ജസ്റ്റ് ഒന്ന് മാറ്റി നിർത്തിയിട്ട് നമുക്ക് മെയിൻ ബോൾട്ടൊക്കെ ലൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഓയിലേക്ക് ഉണ്ട് കേട്ടോ. ക്രാങ്കേസ് മൊത്തം നനഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ ആക്സിലിൻ്റെ അവിടെയും ക്രാങ്കേസിൻ്റെ അവിടെയും മൊത്തത്തിൽ ഓയിലേക്കുണ്ട്. ബെൽറ്റ് അയക്കാൻ പോകണം കേട്ടോ. അതിൻ്റെ ബെൽറ്റ് എങ്ങനെ പറഞ്ഞതെന്ന് വെച്ചാൽ ക്രാങ്ക് കയറി ടെൻഷനറി കയറി നേരെ ഓൾട്ടറേറ്ററിൽ നിന്ന് നേരെ AC-ലോട്ടാണ് പോകുന്നത്. ടൈമിങ് അയക്കാനായിട്ട് ഫൗണ്ടേഷനും കാര്യങ്ങളെല്ലാം അയച്ചിട്ടുണ്ട്. നമുക്കിനി ടൈമിങ് മാർക്ക് ചെയ്യുക, ടൈമിംഗ് ബെൽറ്റ് അയക്കുക. അതാണ് എൻ്റെ. അതുപോലെ തന്നെ ഈ ഐഡിലും വാട്ടർ പമ്പ് എല്ലാം മാക്സിമം നോക്കിയിട്ടാണ് മാറേണ്ടത്. വാട്ടർ പമ്പ് മാറേണ്ടി വരും ചിലപ്പം. മാറിയിട്ടുണ്ടെല്ലാം അറിയാൻ പറ്റില്ലല്ലോ. അപ്പോൾ വാട്ടർ പമ്പ് മാറേണ്ടി വന്നാലും ടൈമിംഗ് അയച്ചാൽ മാത്രമേ വാട്ടർ പമ്പ് മാറാൻ പറ്റുള്ളൂ. അതെന്താണെന്ന് വെച്ചാൽ ഈ വണ്ടിക്ക് വാട്ടർ പമ്പ് ടൈമിങ്ങിൻ്റെ കൂടെയാണ് വന്നിരിക്കുന്നത്. ടൈമിങ്ങിൻ്റെ ഒരു ബെയറിംഗ് പോലെയാണ് വന്നിരിക്കുന്നത്. ടൈമിങ്ങിനും കൂടെ കയറിയാണ് വന്നിരിക്കുന്നത് ഇതിൻ്റെ വാട്ടർ പമ്പ്. ബാക്കിയുള്ള ചില വണ്ടിക്ക് പുറത്താണ് പറഞ്ഞത് ഇതുപോലെയൊക്കെ. ഇതിന് ടൈമിങ്ങിൻ്റെ കൂടെയാണ് വാട്ടർ പമ്പ് വന്നിരിക്കുന്നത്. അപ്പം വാട്ടർ പമ്പ് മാറേണ്ടി വന്നാൽ മാറി തന്നെ ടൈമിംഗ് സെറ്റ് ചെയ്യണം. വാട്ടർ പമ്പ് ഈ ഒരു ബെയറിങ്, ഈ ഒരു ബെയറിങ്, ഈ ഒരു ഫ്രീ വീൽ ബെയറിങ്, അതെത്ര മാറിയായിരിക്കും ചെയ്യേണ്ടത്. നമുക്ക് ടൈമിങ് നോക്കാം. ടൈമിങ്ങിൻ്റെ മാർക്കും കാര്യങ്ങളെല്ലാം നോക്കാം. ടൈമിങ് വയ്ക്കുക, പമ്പിന് ടൈമിംഗ് ഉണ്ട്, ക്യാമിന് ടൈമിംഗ് ഉണ്ട്. ഇങ്ങനെ 3 ടൈമിംഗ് കൂടെ വെച്ചിട്ട് നമുക്ക് ബെൽറ്റ് അയച്ചെടുക്കാം. അങ്ങനെ നമ്മൾ ക്യാമും പമ്പും ലോക്ക് ആയിട്ടുണ്ട് കേട്ടോ. ക്യാം ലോക്ക് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിനകത്തൊരു ഹോളുണ്ട്. ആ ഹോളിനകത്ത് ഒരു 6-ൻ്റെ അലങ്കിയും ഇതിലൊരു 5-ൻ്റെ അലങ്കിയുമാണ് ഇട്ടിരിക്കുന്നത്. ഇതിൻ്റെ ഒരു സൈഡ് ഗാഡി പൊട്ടിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളത് നോക്കി കണക്ട് ചെയ്തിട്ടിരിക്കണേ. ലോക്കാണത്. അതുപോലെ ക്രാങ്ക് ഈ ഒരു പൊസിഷനാണ് ക്രാങ്ക് ലോക്ക് ചെയ്തിരിക്കണേ. ഇത് ശകലം ചരിഞ്ഞ് നിൽക്കും, കണ്ടില്ലേ? ആ ഒരു ചെറിയൊരു ചരിവല്ല, സ്ട്രൈറ്റ്. അതുപോലെ തന്നെ ക്രാങ്കിൻ്റെ മാർക്കും ഇതും ഇങ്ങനെയാണ് വരണം കേട്ടോ. ആ ഒരു ഗാഡിയും ഈ ടൈമിങ്ങിൻ്റെ മാർക്കും ഒരു ചെറിയൊരു സ്പോട്ട് ചരിവ്. നമുക്ക് ടൈമിംഗ് ബെൽറ്റ് അഴിച്ചെടുക്കാം. അഴിച്ചെടുത്തിട്ട് എത്ര തീത്തുണ്ടെന്ന് എണ്ണ. അപ്പോൾ ക്യാമറ ഒക്കെ അയക്കുന്നുണ്ട്, എല്ലാം ആയിട്ടുണ്ട്. പിന്നെ ഈ ഐഡിലും ആ ഐഡിലും അയച്ചെടുക്കാം. അപ്പോൾ അത്യാവശ്യം ബെൽറ്റ് ഫ്രീ ആവും. ഈ ഐഡിലും അയച്ചെടുക്കാം ഗൈസ്. അപ്പോൾ ഇതിൻ്റെ ടൈമിങ് എങ്ങനെ പോകണമെന്ന് വെച്ചാൽ അവിടെ നിന്നേ വരാം. ക്രാങ്കിൽ നിന്ന് നേരെ ഒരു ഐഡിൽ പുള്ളി, അത് കഴിഞ്ഞ് നേരെ ടെൻഷനർ, അത് കഴിഞ്ഞ് നേരെ ക്യാം ഷാഫ്റ്റിൻ്റെ പുള്ളി, അത് കഴിഞ്ഞ് ഒരു മുകളിലൊരു ഐഡിലുണ്ട്, പിന്നെ നേരെ പമ്പിൽ നിന്ന് നേരെ വേറൊരു വലിയ ഐഡിലോട്ട് പോവുകയാണ്. അത് കഴിഞ്ഞ് നേരെ വാട്ടർ പമ്പിലോട്ട് പോവുകയാണ്. വാട്ടർ പമ്പിൽ നിന്ന് നേരെ ക്രാങ്കിലോട്ട്. അങ്ങനെയാണ് ഇതിൻ്റെ ബെൽറ്റ് പറഞ്ഞത്. അങ്ങനെ നമ്മൾ ബെൽറ്റ് അയച്ചെടുക്കുകയാണ് കേട്ടോ. ഗൈസ് നമ്മളങ്ങനെ അയച്ചെടുത്തിരിക്കുകയാണ്. അപ്പം വലിയ ഐഡിലും കൂടെ അയച്ചെടുത്തു കേട്ടോ ഗൈസ്. നമുക്ക് ടെൻഷനറും കൂടെ അയച്ചെടുക്കാം.
എല്ലാ സാധനത്തിനും കംപ്ലൈൻ്റ് ഉണ്ട്, കണ്ടല്ലേ? നല്ല കിലുക്കവും ബെയറിങ്ങൊക്കെ പോയി കിടക്കുകയാണ് കേട്ടോ. അത്യാവശ്യം കിലുക്കമുള്ള സാധനമാണ്. അത് മാത്രമല്ല ഇതിലും കിലുക്കം കാണും. ഇതെല്ലാം ബെയറിങ് ടൈപ്പ് ആയതുകൊണ്ട് എല്ലാത്തിലും അത്യാവശ്യം ചെറിയൊരു ബെയറിങ്ങിൻ്റെ ഒരു പ്ലേ ഉണ്ട്. പോളോടെ ബെൽറ്റ് അയച്ചെടുത്താട്ടോ. അപ്പോൾ ഇത് എത്ര തീത്താണെന്ന് നമുക്ക് എണ്ണണം. പക്ഷേ ഒരുപാട് വേരിയൻറ്റിൽ വണ്ടി ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ചേസ് നമ്പറൊക്കെ നോക്കിയാണ് ബെൽറ്റ് മേടിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്നാലും തീത്തെണ്ണണം. അതുപോലെ തന്നെ പുതിയതിൻ്റെ തീത്തും എണ്ണണം. 160 162 അങ്ങനെയൊക്കെ വരും ഓരോ സൈസിലും. അപ്പോൾ നമുക്കിവിടെ ഒരു കെട്ട് കെട്ടാം മാറാതിരിക്കും. എന്നിട്ട് ഇവിടെ നിന്ന് എണ്ണാം നമുക്ക് 1 2 3 4 5 6 7 8 9 10 11 151 152 153 154 155 156 157 158 159 160 ഗായ്സ്. ഇത് 160 തീത്തുള്ള ബെൽറ്റാണ്. മാക്സിമം വണ്ടിക്ക് 160 തന്നെ ആവണം. അപ്പം നമുക്ക് ബെൽറ്റ് സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ എല്ലാ കിടക്കണ ഓയി സാധനമാണ് കേട്ടോ. INയുടെ ടെൻഷനറും കാര്യങ്ങളും കിടക്കണ ബെൽറ്റ് വന്ന് വോക്സ് വാഗൻ്റെ തന്നെയാണ്, VW. നമുക്കെല്ലാം ജസ്റ്റ് ഒന്ന് പൊടിയൊക്കെ അടിച്ചിട്ട് നമുക്കെല്ലാം ക്ലീൻ ചെയ്ത് സെറ്റാക്കാം. ഗൈസ് അങ്ങനെ നമ്മളെല്ലാം ഹോയ് പാർട്സ് അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം പുതിയതാണ്, IN അടിച്ചിട്ടുണ്ട്. സെയിം ഹോയ് പാർട്സാണ്. അതിൻ്റെ ടെൻഷനർ അതുപോലെ തന്നെ വാർഡ്രോബ് ഒറിജിനലാണ്. ഇത് പഴയതാണ്, നമ്മൾ മേടിച്ചിരിക്കുന്നത്. ഇതാ വോക്സ് വാഗൻ്റെ സെയിം ഒറിജിനൽ സെയിം സാധനം. സെയിം സാധനമാണ് കേട്ടോ. ഓഡി വോക്സ് വാഗൻ്റെ എംബ്ലമൊക്കെ ഉണ്ട്. അത് ഇത് വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ സെയിം തന്നെയാണ്. ഇതാ കണ്ടിട്ട് ഇതാ ഓഡി വോക്സ് വാഗൻ്റെ എംബ്ലം, ഓഡി വോക്സ് വാഗൻ്റെ എംബ്ലം. പാർട്ട് നമ്പർ വരെ സെയിം ആണ് കേട്ടോ. സെയിം അത്യാവശ്യം ഒറിജിനൽ പാർട്സാണ്. പിന്നെ നമ്മൾ ബെൽറ്റ് മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ പഴയതാണ് കേട്ടോ. ഇതെല്ലാം INയുടെയാണ്. IN എന്ന് പറഞ്ഞ ബ്രാൻഡിനാണ്. നമ്മൾ സെയിം സാധനം മേടിച്ച് സെറ്റാക്കാൻ പോവുകയാണ്. പിന്നെ അതിൻ്റെ കൂടെ എൻ്റെ ബോൾട്ടും നട്ടും ഒക്കെ കിട്ടും കേട്ടോ. അതുകൊണ്ട് സെറ്റ് ചെയ്ത് നമുക്ക് കയറ്റാം. ഇതാണ് വാർഡ്രോബ്. നമ്മൾ ടൈമിങ് ഇതിൻ്റെ കൂടെ വരണതുകൊണ്ട് നമുക്ക് ടൈമിങ് ചെയ്യുമ്പം ടൈമിങ് 1 ലക്ഷം 2 ലക്ഷം അങ്ങനെയൊക്കെ ചെയ്യണം. അപ്പോൾ നമ്മൾ വാർഡ്രോബ് 1 ലക്ഷം 2 ലക്ഷം എന്ന് പറഞ്ഞാൽ ചെയ്ത് പോകണമായിരിക്കും നല്ലത്. വെച്ചാൽ നമ്മൾ 1 ലക്ഷത്തിൽ ടൈമിങ് ചെയ്ത് വാർഡ്രോബ് മാറിയില്ലെങ്കിൽ 1.5 ലക്ഷം ആകുമ്പം ഇത് പോവും. അപ്പം ഇതിന് വേണ്ടി നമ്മൾ പിന്നെ ആയിരിക്കും പിന്നെ വാർഡ്രോബ് മാറും. പിന്നെ അടുത്ത 50,000 കിലോമീറ്റർ ആകുമ്പോൾ പിന്നെ ടൈമിങ് ചെയ്യണം. അപ്പം ആ ഒരു കംപ്ലയിൻറ്റ് വരാതിരിക്കാൻ ഇത് ബെൽറ്റിൻ്റെ കൂടെ മാറണമായിരിക്കും സേഫ്. ഇപ്പോൾ ഇത് 2,80,000 ആയ വണ്ടിയാണ്. അപ്പോൾ ഇത് മാറുമ്പോൾ അടുത്ത 3,80,000 മാറിയാൽ മതി. ഈ വാർഡ്രോബും ടൈമിംഗ് ബെൽറ്റ് എല്ലാം ഒരുമിച്ച് ചെയ്താൽ മതി. അതാണ് കസ്റ്റമറിനും ലാഭം, നമുക്കും ലാഭം. അപ്പോൾ നമുക്ക് വാർഡ്രോബ് കയറ്റാനായിട്ട് അവിടെ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് സാൻഡ് ചെയ്യുക, ബ്ലേഡിട്ട് ക്ലീൻ ചെയ്യുക, എന്നിട്ട് നമുക്ക് കയറ്റാം. ഗായ്സ് വാർഡ്രോബ് മാറിയ നന്നായിട്ടോ. എന്താ ഡമ്മി കൂടെ ലീക്കുണ്ട്. ഇതാ ചെറിയ നനവ് കണ്ടില്ലേ? നമുക്ക് കറക്കുമ്പം ജസ്റ്റ് ഒരു ചെറിയ തള്ളലുണ്ട്. അതിങ്ങനെ അവിടെ ചുവപ്പ് അടിച്ചിരിക്കുകയാണ്, റെഡ് കളർ കൂളൻറ്റിൻ്റെ കളറാണ്. ഡമ്മിയാണ്. ലീക്കാകുമ്പം ഇതുവഴി കളയാൻ വേണ്ടിയാണ് ഈ സംഭവം വെച്ചിരിക്കുന്നത്. അത്യാവശ്യം കറക്റ്റ് സമയത്താണ് നമ്മൾ മാറിയിട്ടുള്ളത്, കണ്ടില്ലേ? ഇത് നമ്മൾ ശ്രദ്ധിക്കില്ല. ഈ ഡമ്മി മുകളിലോട്ട് വരണോണ്ട് നമ്മൾ അറിയേയില്ല, ലീക്കും ഇല്ലല്ലോ. ഇതിപ്പോൾ അയച്ചപ്പം കണ്ടതാണ്. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും ടൈമിങ് ചെയ്യുമ്പോൾ വാർഡ്രോബ് മാറിയിരിക്കണം കേട്ടോ. അപ്പോൾ എല്ലാം സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ 3 ബോൾട്ട് ലൂസ് ആയിട്ടുണ്ട്. അപ്പം ബെൽറ്റ് ഇടുമ്പം പ്ലേ വേണമല്ലോ. അപ്പം ഇവിടെയും ലൂസാക്കിയിട്ടുണ്ട്, പമ്പിൻ്റെ അവിടെയും ലൂസാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ടൈമിംഗ് ഒക്കെ കറക്റ്റായിട്ട് വെച്ചിരിക്കുകയാണ്. അതുപോലെ ക്രാങ്ക് ലോക്കിൻ്റെ ടൈമിംഗ് മേടിച്ചിട്ട് നമ്മൾ സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ക്രാങ്കും പക്കയാണ്. ജസ്റ്റ് ഒന്ന് തുടയ്ക്കുകയോ ബെൽറ്റ് എടുത്തിടുക. ഓക്കെ ഗൈസ്, നമ്മൾ ടൈമിംഗ് ലോക്ക് മേടിച്ചിട്ടുണ്ട് കേട്ടോ. ടൂൾസ്, സ്പെഷ്യൽ ടൂൾസ്. അപ്പം ടൈമിങ്ങിൻ്റെ ഈ ആരയും അടിയിൽ ആ ടൈമിംഗ് ലോക്കിലൊരു ആരോ ഉണ്ടല്ലോ, ആ ആരവും സെയിം ആണെങ്കിൽ പക്കയാണ് കേട്ടോ. ഈ ടൈമിംഗ് ലോക്കിന് എങ്ങനെയെന്ന് വെച്ചാൽ എൻ്റെ പിറകെ കണ്ടില്ല ഈ ഒരു ഗാഡി, അത് ആ ഹോളിനകത്ത് കയറും. അല്ലെങ്കിൽ നമ്മൾ എന്തെന്ന് വെച്ചാൽ ഈ
വര ടൈമിങ്ങിൻ്റെ മാർക്കിനെ നേരെ ഈ ഹോണിൻ്റെ സ്ട്രൈറ്റ് വയ്ക്കും. അപ്പോൾ അത്യാവശ്യം ടൈമിങ് മാറുകയാണ് ചെയ്യണത്. ശരിക്കും ഈ ഗാഡി ഈ ഹോണിൻ്റെ കുറച്ച് ലെഫ്റ്റ് സൈഡാണ് നിൽക്കുന്നത്. അത് അറിയണമെങ്കിൽ കറക്റ്റ് ഈ ഒരു ടൂൾസ് ഉണ്ടെങ്കിൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. ജസ്റ്റ് ഒന്ന് ലോക്ക് ചെയ്യുകയാണെങ്കിൽ പക്കയാണ്. ഈ ലൈനും ആ ടൈമിങ് ടൂൾസിൻ്റെ ആ വെള്ള ആരോയും പക്കയാണ്. അതുപോലെ തന്നെ കറങ്ങിയില്ല. ബെൽറ്റ് ഇടുമ്പോൾ ചിലപ്പോൾ കറങ്ങി പോകുന്നത്. അപ്പം ടൈമിങ് ലോക്ക് ഇട്ട് ചെയ്യണമായിരിക്കും ബെറ്റർ. അപ്പോൾ നമുക്ക് ബെൽറ്റ് ഇടാം. ഗൈസ് മെയ്ഡ് ഇൻ ജർമ്മനി. സെയിം പക്ക. ഇതും ജർമ്മനി അടിച്ചിട്ടുണ്ട് ഗൈസ്. സ്ലോവാക്കിയ INA സെയിം പാർട്ട് നമ്പർ വരെ സെയിം ആണ് ഗൈസ്. അപ്പോൾ ടെൻഷനർ ഇടേണ്ട എങ്ങനെയാണെന്ന് നോക്കാം. സ്ലോവാക്കിയ മെയ്ഡ് ഇൻ സ്ലോവാക്കിയ അല്ല ജർമ്മനി. അപ്പം നമുക്ക് ടെൻഷനർ ഇടാൻ വേണ്ടി ഈ ഒരു സംഭവം, ഈ ഒരു സ്റ്റെപ്പ് അതിൻ്റെ ആ ഒരു വെട്ടിലായിട്ട് ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ടെൻഷൻ കിട്ടില്ല കേട്ടോ. കയറിയിട്ടുണ്ട് ഗൈസ്. അതുപോലെ തന്നെ ബെൽറ്റ് ഇടുമ്പോൾ ഞാൻ കാണിച്ചത് ഈ ഒരു ഗാഡി ഈ ഒരു രണ്ടിൻ്റെ ഇടയിലൊരു ഗ്യാപ്പ് ഉണ്ടല്ലോ, ആ ഗ്യാപ്പിൻ്റെ സെൻറ്ററിൽ നിൽക്കണം. അതാണ് കറക്റ്റ് ബെൽറ്റിൻ്റെ ടൈറ്റ്. ഗൈസ് അപ്പം നമ്മൾ ടൈമിങ് ലോക്ക് ചെയ്യണം കേട്ടോ. ഈ ആരോ കറക്റ്റ് ആ വെട്ടിലായിരിക്കണം. ഇപ്പോൾ കറക്റ്റ് സെൻറ്റർ ആയിട്ടുണ്ട് ഗൈസ്. എന്നിട്ട് നമുക്കിനി ഈ ബോൾട്ടിനെ ടൈറ്റ് ചെയ്യാം. ഈ 13-ൻ്റെ ബോൾട്ടിനെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇതിനെ വലിച്ച് ടൈറ്റ് ചെയ്യണം കേട്ടോ ഗൈസ്. എന്നിട്ട് ഓരോ റൗണ്ട് കറക്കി നോക്കാം നമുക്ക് ഗൈസ്. അപ്പോൾ നമുക്ക് ഇനി എഞ്ചിനെ കറക്കി നോക്കാം കേട്ടോ. നമുക്ക് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ബെൽറ്റൊക്കെ ഗൈസ്, അപ്പോൾ ബെൽറ്റൊക്കെ ഇട്ട് കേട്ടോ. ബെൽറ്റൊക്കെ ഇട്ട് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി എഞ്ചിന് കറക്കി നോക്കാം. ടൈമിങ് എല്ലാം ഓക്കെയാണ്. ഇനി ഒരു റൗണ്ട് കറക്കിന്. അപ്പോൾ ഗൈസ് നമ്മൾ ഒരു റൗണ്ട് കറക്കി കേട്ടോ. കറക്കിയതിന് ശേഷം നമ്മൾ മാർക്ക് നോക്കിയാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കണം. അപ്പോൾ അത് ഓക്കെയാണ്. പമ്പിൻ്റെ ഗാഡി ഓക്കെയാണ്. ഇതുപോലെ ക്യാമറ നോക്കാം. ക്യാമിൻ്റെ ഗാഡിയും ഓക്കെയാണ്. ആ ഹോൾ കണ്ടില്ലേ ഗൈസ്, അതും ഓക്കെയാണ്. അപ്പോൾ ടൈമിങ് ഓക്കെയാണ് കേട്ടോ. ഇനി നമുക്ക് വാൾ ഡോറും കാര്യങ്ങളൊക്കെ ഇട്ട് ഇഞ്ചക്ടറൊക്കെ സെറ്റ് ചെയ്തിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം ഗൈസ്. അങ്ങനെ നമ്മൾ വാൾ ഡോറൊക്കെ ഇട്ട് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പുതിയ പാക്കിങ്ങും ഇട്ട് ഇഞ്ചക്ടർ സീലും ഒന്നും മാറി നമുക്കിനി ടൈറ്റ് ചെയ്യാം ഗൈസ്. അപ്പോൾ നമ്മളെല്ലാമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ടൈമിങ്ങിൻ്റെ കവറും ഉണ്ട്, അത് സ്റ്റാർട്ട് ചെയ്യുന്നതിന് ശേഷം നോക്കാം. നമുക്ക് ഇതിൻ്റെ കഴിച്ചില്ല. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി എയറൊക്കെ എടുക്കേണ്ടി വരും. എയറൊക്കെ എടുത്ത് അതുപോലെ തന്നെ ഡീസൽ ഫിൽറ്റർ മാറാറുണ്ട്, അത് ഏറ്റവും ലാസ്റ്റ് മാറാം. അതിൻ്റെ ഓയിലും ഫിൽറ്ററൊക്കെ പുതിയത് ഒഴിച്ച് ബാറ്ററിയൊക്കെ സെറ്റ് ചെയ്തിട്ട് നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ടൈമിംഗ് കവർ ടോപ്പിൽ ജസ്റ്റ് ക്ലിപ്പാണല്ലോ ഇത് ക്ലിപ്പ് ഇട്ടാൽ മതി. എന്നിട്ട് ജസ്റ്റ് ഓക്കെ ആണോ നോക്കിയിട്ട് ഫൈനൽ ചെയ്യാം. നമ്മളിപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്താണ്. എയറൊക്കെ എടുത്ത് വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.